ഹായ് ഫ്രണ്ട്സ്, പെൻസ് ജ്യൂസ് ബാറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നിവിടെ ഒരു പൈനാപ്പിൾ ഡിറ്റോക്സ് ജ്യൂസാണ് തയ്യാറാക്കുന്നത്. ഇതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്: ഒരു ബൗൾ പൈനാപ്പിൾ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് ഹണി എടുത്തിട്ടുണ്ട്, പിന്നീട് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറുനാരങ്ങയുടെ നീര്. ആദ്യമായി പൈനാപ്പിൾ, ഇഞ്ചി ചതച്ചത്, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ആവശ്യത്തിന് വെള്ളം ചേർത്ത് 15 മിനിറ്റ് നേരം തിളപ്പിച്ചെടുക്കുക. കുറച്ച് നേരം ഒന്ന് തണുക്കാനായി വെക്കുക. അതിനുശേഷം ഇത് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ജ്യൂസിനെ നമുക്ക് ഒരു അരിപ്പി ഉപയോഗിച്ച് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത ഈ ജ്യൂസിലേക്ക് നമ്മൾക്ക് നാരങ്ങാനീര് ചേർക്കാം. ഒരു സ്പൂൺ തേനും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഒരു നുള്ളു ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കുക. കണ്ടില്ലേ, നമ്മുടെ പൈനാപ്പിൾ ഡിറ്റോക്സ് ജ്യൂസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ചെറിയ ചൂടോടുകൂടി വേണം ഈ ജ്യൂസ് കുടിക്കാൻ. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണിത്. ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കൂട്ടുന്നതിന് വളരെ നല്ലൊരു ജ്യൂസാണ്. അതുപോലെ തന്നെ ചുമയ്ക്കും കഫക്കെട്ട് മാറാനും പറ്റിയൊരു ജ്യൂസാണ്. ഡൈജഷനും സഹായിക്കുന്നു. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.